ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ചിക്കൻ ക്രീമി പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിലേക്ക് ആവശ്യമുള്ളത് ചിക്കന്, പാല്, പാസ്ത, ബട്ടർ, ചുവന്ന മുളക്, കാപ്സിക്കം, കുരുമുളക്, വെളുത്തുള്ളി, ഉപ്പ്, മൈദ. ഇതെല്ലാം ചേർത്ത് നമുക്കൊരു ചിക്കൻ ക്രീമി പാസ്ത ഉണ്ടാക്കിയാലോ. അപ്പോൾ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് 2-3 ബട്ടർ ഇടുക. ഈ ബട്ടർ നമുക്ക് ചിക്കൻ വേവിക്കാനാണ് കേട്ടോ. ചിക്കൻ വേവിക്കാന്ന് വെച്ചാൽ ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം കുരുമുളകും ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് നമുക്ക് ഈ ബട്ടറിലൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം പരത്തിയിട്ടതിന് ശേഷം നമുക്ക് ബട്ടറിൽ വേവിച്ചെടുക്കാം. ഒരു ഭാഗം വെന്തതിന് ശേഷം മറച്ചിട്ടിട്ട് മറ്റേ ഭാഗം ഒന്ന് വേവിച്ച് നമുക്കതുണ്ടാക്കാം, ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു ചിക്കനാണ് നമുക്ക് വേണ്ടത്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ബട്ടറിൽ വേവിച്ച് മാറ്റി വെക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് എന്താക്കാം, ക്യാപ്സിക്കം ഒന്ന് വേവിച്ചെടുക്കുക. ഈ പച്ച ചൊയ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബട്ടറിലൊന്ന് വേവിക്കുന്നത്. ഇതിപ്പോൾ ഈ ക്യാപ്സിക്കത്തിന് പകരം ക്യാരറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് വെജിറ്റബിൾ എടുക്കാം. ക്യാരറ്റും ക്യാപ്സിക്കാണ് അധികം നമ്മൾ ഈ ഒരു പാസ്തയിൽ ഇടുന്ന ഒരു വെജിറ്റബിൾ. അപ്പോൾ ഞാൻ ക്യാപ്സിക്കാണ് എടുത്തത്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഈ ബട്ടറിൽ തന്നെ ആ പച്ച ചൊയ ഒന്ന് മാറിക്കിട്ടാനൊന്ന് വഴറ്റി മാറ്റി വെക്കാം. പിന്നെ എന്തൊക്കെ, നമുക്ക് ഈ പാനിലേക്ക് തന്നെ ഒരു 2-3 സ്പൂണ് ബട്ടർ ഇട്ടിട്ട് ഈ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ഒന്ന് വഴറ്റാം. ഈ ഒരു റെഡ് കളറായി കിട്ടേണ്ട, അതിന് മുന്നേ ഒന്ന് വഴറ്റിയതിന് ശേഷം എന്താക്കാം, ഒരു 2-3 സ്പൂണ് മൈദ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ അതേമാതിരി ആ മൈദൻ്റെ പച്ചച്ചോയ മാറാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറായി പോകണ്ട, അപ്പോൾ നമുക്ക് കളറ് മാറിപ്പോവും. ചെറുങ്ങനൊന്ന് വഴറ്റിയതിന് ശേഷം എന്താക്കാം, നമ്മൾ ഒരു കപ്പ് പാല്, അതിൽ 3/4 കപ്പ് പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് കുറുകുന്നത് വരെ നമുക്ക് നോക്കാം. നല്ല കുറുകാണെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ചൊന്ന് കുറുകി കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് നമുക്ക് ഉപ്പ്, കുരുമുളക്, ഈ വറ്റൽമുളക് നമ്മൾ പൊടിച്ചതുണ്ട്, അതിട്ടിട്ട് ഇതൊക്കെ എരിവിന് നമ്മൾ ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. വേറെ പൊടിയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോൾ വേവിച്ച ക്യാപ്സിക്കവും ചിക്കനൊക്കെ കുറുകി വന്നതിന് ശേഷം ഇട്ട് നല്ലോണം ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ ഈ വേവിച്ച പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചിക്കൻ ക്രീമി പാസ്ത തയ്യാറായിരിക്കുന്നു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.